എന്റെ മോൻ ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെ കുടിച്ചിട്ടില്ല. കുടിക്കണ്ട. അല്ലെങ്കിലും എനിക്കറിയാം ചില നേരത്തെ നിങ്ങൾ ഇങ്ങനെ. നീയൊക്കെ അത് പറയും. പിള്ളേരായാലേ അങ്ങനെ ഓടാനും ചാടാനും ഒക്കെ പോയെന്നിരിക്കും. അതിന് ഇങ്ങനെയല്ല അവനെ ശിക്ഷിക്കേണ്ടത്. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ബാക്കിയുള്ള സമയത്ത് കുടുംബം നോക്കണം. ഓട്ടവും ചാട്ടമായിട്ട് നിന്നാലേ കുടുംബം മുന്നോട്ട് പോകത്തില്ല. അതിനിപ്പോഴേ അധ്വാനിച്ച് ശീലിക്കണം, മനസ്സിലായോ? ചേട്ടാ ചേട്ടാ എണീക്ക്. അപ്പച്ചൻ അടിച്ചപ്പോ ചേട്ടന് വേദനിച്ചോ? പിന്നെന്തിനാ കരയുന്നേ? ഇനി എനിക്ക് ഗ്രൗണ്ടിൽ പോകാനൊക്കില്ല. ഏത്തപ്പഴം പാലും ഒന്നും കിട്ടില്ല. സാരില്ല, മോൻ ഓടാൻ ഇഷ്ടമാണെങ്കിൽ അമ്മച്ചി വിടാ. പക്ഷേ മോൻ നന്നായിട്ട് പഠിക്കണം. അതുകൊണ്ടല്ലേ അപ്പച്ചൻ ഇങ്ങനെയൊക്കെ വഴക്ക് പറയുന്നേ. മോനിത് കുടിക്കേ. എങ്കിലും എന്റെ സക്രിയ ഓട്ടത്തിന് ചേർന്നെന്നും പറഞ്ഞ ആ ചെറുക്കനെ ഇങ്ങനെ ഇട്ട് നല്ലണ്ടായിരുന്നു. കളി കൊണ്ട് നടന്നാലുള്ള കുഴപ്പം തനിക്ക് അറിയാത്തത് കൊണ്ടാ. പഠിത്തത്തിൽ പിന്നോട്ട് പോയാലേ പിന്നെ അത് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ ഒക്കത്തില്ല. എന്റെ അനുഭവം കൊണ്ടാ ഞാനിത് പറയുന്നത്. എന്റെ ചെറുപ്പത്തില് ഇതുപോലെ അടി കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ വല്ലവന്റെയും തോട്ടത്തിൽ കിടന്ന് ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു. അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും മിടുക്കന്മാരാണോ എന്ന് കരുതി ഒരു പരീക്ഷണത്തിന് ഞാനില്ല. എനിക്ക് പകരം ഒരു ആണായിട്ട് ഇനി അവനാ. അവൻ പഠിച്ചൊരു ജോലിക്കാരനായിട്ട് വേണം എനിക്കൊന്ന് വിശ്രമിക്കാൻ. പിന്നെ ചെറിയൊരു കൂര വെക്കണം, ആ മുതലാളിയുടെ കടവും വീട്ടണം. അതൊക്കെ താൻ പോലും അറിയാതെ അങ്ങ് നടന്നു പോകും. താൻ സമാധാനമായിട്ടിരിക്കും. അമ്മച്ചി, ഇന്നലെ എന്നെ ഗീവർഗി സാറ് വഴക്ക് പറഞ്ഞു വൈകിയതിന്. ആര് പറഞ്ഞു അത്രയും നേരം അപ്പച്ചൻ്റെ അടുത്ത് പോയിരിക്കാൻ? അമ്മച്ചല്ലേ പറഞ്ഞത് കാലത്ത് അപ്പച്ചനെ കുറച്ച് സഹായിക്കണമെന്ന്. ആ പറഞ്ഞത് നേരാ. ഇപ്പോഴേ അധ്വാനിച്ച് പഠിച്ചാലേ നാളെ വല്ലവന്റെ മുമ്പിൽ തല ഉനിക്കാണ്ട് നിൽക്കാൻ പറ്റൂ. എന്ന് വെച്ച് സ്പോർട്സ് സ്കൂളും വിട്ടിട്ടുള്ള അധ്വാനമൊന്നും വേണ്ട. എടി ഷൈനി, നീ അവിടെ എന്നാ എടുക്കുക? പൊയ്ക്കോ, ഇപ്പൊ തന്നെ വൈകി. മക്കൾ എന്തെങ്കിലും കഴിച്ചിട്ടാന്നോടി പോകുന്നേ? കഴിച്ചു. നീ എന്തെങ്കിലും കുടിക്കാനെടുക്ക. മോനെ, ഇതെന്താ പോക്കി തന്നെ? ചേട്ടാ ഞാൻ പോവാ. നീ നടന്നോ, ഞാൻ വന്നേക്കാം. ഇതൊന്ന് കെട്ടിക്കോട്ടെ.